എന്റെ മണി ബോക്സ് ഉണ്ടാക്കി. വെരി ഗുഡ്, അടിപൊളിയായിട്ടുണ്ടല്ലോ. അച്ഛനും മോള് ബോക്സ് ഉണ്ടാക്കിയില്ല? ഒരു മിനിറ്റ്. ഇതാ പപ്പ, ഇതിന്റെ പ്രാധാന്യം എന്തെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? നമ്മളെ SOC മണി ബോക്സ് എന്ന് പറയുന്നത് SOC ലൈഫ് സേവർ എന്ന് പറയുന്ന ഒരു പ്രാധാന്യപ്പെട്ട പ്രവർത്തന തുടക്കത്തിന്റെ ആദ്യ ഭാഗമാണ്. ഇതുമൂലം നമ്മൾ കുറച്ച് പൈസകൾ ഇതിലൂടെ സമ്പാദിച്ചിട്ട് നമ്മുടെ SOC കുടുംബാംഗങ്ങളിലുള്ള അംഗങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോൾ അവർക്ക് ആശുപത്രി ചെലവിനുള്ള ധനസഹായം ഇതിൽ നിന്നും കൊടുക്കും. ഇതൊരു വലിയ മഹത്തായ സംരംഭത്തിന്റെ തുടക്കമാണ്. മമ്മി, ഞാൻ മമ്മിക്കും ഒരു മണി ബോക്സ് ഉണ്ടാക്കി. ഇതാ മമ്മി. കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ നമ്മുടെ SOCയുടെ മണി ബോക്സ്. എന്തായാലും ഇതുമൂലം നമുക്ക് വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്ന ആൾക്കും ഒരു നല്ല സമ്പാദ്യശീലം കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ വീട്ടിലെ അതിഥികൾ വരില്ലേ, അപ്പൊ അവർക്ക് ഒരു നല്ല സന്ദേശം കൊടുക്കാൻ പറ്റും. സമ്പാദ്യശീലം എന്നൊരു നല്ല സന്ദേശം ഈ ബോക്സിലൂടെ കൊടുക്കാൻ പറ്റും. നമ്മുടെ കൂട്ടായ്മയിലുള്ള അംഗങ്ങളിൽ അവർക്കെല്ലാം നമുക്ക് ഒരു നല്ല സഹായം എത്തിക്കാൻ പറ്റും. അങ്കിളിന് ഞാനൊരു മണി ബോക്സ് ഉണ്ടാക്കി. അങ്കിളിന്റെ ബോക്സ് എങ്ങനെയുണ്ട്? വളരെ നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കിതിൽ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുന്ന ബാലൻസ് പൈസ, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ബാലൻസ് പൈസ ഇത് നമുക്ക് പാവപ്പെട്ടുള്ള ചികിത്സയ്ക്കായിട്ട് വിനിയോഗിക്കാം. 2 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് ചികിത്സാ ധനമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോ അങ്കിളുടെ മണി ബോക്സിൽ മക്കൾ ആദ്യമായിട്ട് പെട്ടെന്ന് നിറയട്ടെ. ഞാൻ മണി ബോക്സ് അങ്കിളിനും അമ്മയ്ക്കും ഉണ്ടാക്കി. എന്താണ് SOC ലൈഫ് സേവർ പദ്ധതി എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? നമ്മളെ SOC ലൈഫ് സേവർ എന്ന് പറയുന്നത് നമ്മുടെ SOC അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങളും എന്തെങ്കിലും തരത്തിൽ ഹോസ്പിറ്റലൈസ് ആവുകയും അവർക്ക് ആ ഹോസ്പിറ്റലിലെ പേയ്മെന്റ് അടയ്ക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരികയും ചെയ്യുമ്പോൾ നമ്മൾ SOC ലൈഫ് സേവർ പദ്ധതിയിൽ നിന്നും 2 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള തുക ആശുപത്രി ബില്ലിനായി അടയ്ക്കുകയും ഒപ്പം തന്നെ ഹോസ്പിറ്റലുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് SOC ലൈഫ് സേവർ പദ്ധതി. അപ്പോൾ SOC ലൈഫ് സേവർ പദ്ധതിയും മണി ബോക്സ് നമ്മളുടെ ബന്ധം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പദ്ധതിക്ക് വേണ്ടി SOC ഒരു 5000 രൂപ സെക്യൂർ ചെയ്ത് അവരവരുടെ അക്കൗണ്ടിൽ വെക്കുക എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ പ്രാരംഭഘട്ടം. അപ്പോൾ ഈ പ്രാരംഭഘട്ടത്തിൽ എല്ലാ അംഗങ്ങൾക്കും 5000 രൂപ സേവ് ചെയ്ത് വെക്കുവാനുള്ള കഴിവുണ്ടാവില്ല. കാരണം പൈസ സേവ് ചെയ്ത് വെക്കാനായിട്ടുള്ള 5000 രൂപ എന്നുള്ള ഒരു വലിയ തുകയാണ്. അപ്പോൾ ആ തുക സ്വരൂപിക്കുന്നതിലേക്ക് വേണ്ടി നമ്മൾ ദൈനംദിന ചെലവിൽ നിന്ന് കുറേശ്ശെ പൈസ ഇട്ട് സ്വരൂപിച്ച് ഇതിന് SOCക്ക് വേണ്ടി ഈ മണി ബോക്സിലേക്ക് സെക്യൂർ ചെയ്യും. ഏതംഗത്തിന്റെയോ അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങളുടെയോ ആശുപത്രി ആവശ്യമാണോ വരുന്നത്, ആ സമയത്ത് എല്ലാവർക്കും ഈക്വൽ ഷെയർ ഒരു 250 500 രൂപ ഈ സേവർ പദ്ധതിയിൽ നിന്നും എടുത്ത് അവരുടെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യും. അപ്പൊ എന്ത് പറ്റും, നമ്മൾ സേവ് ചെയ്ത പൈസയിൽ നിന്ന് കുറച്ച് പൈസ കുറയും. അപ്പൊ ആ കുറയുന്ന തുക മാത്രം വീണ്ടും അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫിക്സായി ഒരു 5000 രൂപ ഈ ഒരു സേവർ പദ്ധതിയിലേക്ക് നമ്മൾ മാറ്റിവെക്കും. നമ്മൾ 12,000 മെമ്പേഴ്സ് ഇതിൽ അംഗങ്ങളായി കഴിയുമ്പോൾ ഈ 10 ലക്ഷം രൂപ എന്ന് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇപ്പൊ മനസ്സിലായോ? ഓക്കെ. ഞാനും എന്റെ ഫാമിലിയും SOC ലൈഫ് സേവർ എന്ന പദ്ധതിയുടെ ഭാഗമായി. നിങ്ങൾ നമ്മളുടെ കൂടെ ചേരില്ലേ?